ഹലോ, അസ്സലാമു അലൈക്കും. നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇന്ന് വേപ്പൂരാണ് കേട്ടോ. അവിടെയുള്ള ജങ്കാറാണ് ഈ കാണുന്നത്. വേപ്പൂര് അങ്ങോട്ട് കിടക്കണമെങ്കിൽ, ചാലിയത്ത് നിന്ന് അങ്ങോട്ട് കിടക്കണമെങ്കിൽ ജങ്കാറ് വഴി പാസ് ചെയ്യണം. അപ്പോൾ ജങ്കാറിൽ വണ്ടി അടക്കം ഒരാൾക്ക് 20 രൂപയാണ്, 2 വീലർ അടക്കമുള്ളവർക്ക് കേട്ടോ. അപ്പോൾ അതിൽ കയറ്റി ഞങ്ങൾ ഇപ്പുറത്ത്, ചാലിയത്തു നിന്ന് ഇപ്പുറത്തി. ബോട്ടിൻ്റെ സ്ഥലം. പിന്നെ ഞങ്ങളിപ്പോൾ ഉള്ളത് ബോട്ട് സർവീസിന് പോവുകയാണ്. ഞങ്ങൾ അവിടെ ഉള്ള ഒരു ബോട്ട് സർവീസ് സ്ഥലമുണ്ട്. യാത്ര ബേപ്പൂർ പുളിമൂട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ആവുന്നത്. അരമണിക്കൂറാണ് ലോക്കൽ ഇത് ട്രിപ്പ് അടിക്കുന്നത്. ഒരാൾക്ക് താഴ്ഭാഗത്ത് വന്നിട്ട് 75, മുകൾ ഭാഗത്ത് വന്നിട്ട് 100 റുപ്യാണ്. മുകൾ ഭാഗം 100 റുപ്യ, താഴ്ഭാഗം 75 റുപ്യ. പിന്നെ കുട്ടികൾക്ക് 5 വയസ്സിൻ്റെ മുകളിൽ ടിക്കറ്റ് നോക്കി അടിക്കാറാണ് പതിവ്. പിന്നെ ഇവിടെയുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അവിടെ 2 ദ്വീപുണ്ട്. അവിടെയാണ് ഈ ഉരു നിർമ്മാണ കേന്ദ്രം. അത് ഏറ്റവും അടുത്ത് കൂടി യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണ് അവിടെ ഉരു നിർമ്മാണ കേന്ദ്രം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് കൂടെ അങ്ങനെ കയറി പോയിട്ട് പോർട്ട് ഹാർബർ എല്ലാം കവർ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പം പിന്നെ കപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ശരിക്കും അതിൻ്റെ അടുത്ത് തന്നെ ഒരു 10-20 മീറ്റർ ദൂരത്ത് നിന്നിട്ട് ഇങ്ങനെ അടുപ്പിച്ചിട്ട് കണ്ടിട്ടാണ് പോവുക. എവിടെയും ഇറങ്ങി കാണേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അത്യാവശ്യം ചെറിയൊരു നല്ലൊരു യാത്ര തന്നെയാണ്. അരമണിക്കൂർ ഓടുമോ? അരമണിക്കൂറാണ് റണ്ണിങ്. ബോട്ട് യാത്രയൊക്കെ പോകേണ്ടത് നമ്മൾ പോകാത്ത ഈ ബോട്ടിലാണ്. ഇതിൻ്റെ അടിയിൽ 75, മുകളിൽ 100 കേട്ടോ റൈറ്റ്. ഫാമിലി ടൂറൊക്കെ 1 മണിക്കൂർ 3000 റുപ്യയാണ് ഈടാക്കുന്നത്. അത് 40 ആൾക്കാരെ വരെ കൊണ്ടുവരാം. 40 ആൾക്കാർക്ക് 1 മണിക്കൂർ. അത് ഒരേ ഫാമിലിയുള്ള ആൾക്കാരെ ഏറ്റവും ബെറ്റർ ആവും. പിന്നെ ഫുഡ് അറേഞ്ച്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ നിങ്ങളായിട്ട് ഫുഡ് കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ ബോട്ടിൽ നിന്ന് കഴിക്കാനുള്ള സംവിധാനമുണ്ട്. എല്ലാം റണ്ണിങ്ങിൽ തന്നെ. നമ്മൾ എവിടെയും നിർത്തിയാണ്ട് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിർത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം റണ്ണിങ് ആണ്. 1 മണിക്കൂർ ഓടി മൊത്തം കറക്കി തരില്ല. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ 5 മണിക്കൂർ ലോങ് യാത്ര ഉള്ളത് ഊർക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അത് 2.5 മണിക്കൂർ അങ്ങോട്ടും 2.5 മണിക്കൂർ ഇങ്ങോട്ടും. അങ്ങനെയാണ് അതിൻ്റെ യാത്രാ രീതി. അത് 1 മണിക്കൂറും ഈ 3000 തന്നെ. 1 മണിക്കൂർ, അതായത് 5 മണിക്കൂർ വരുമ്പോൾ 15,000. അതെ അല്ലേ. ഫാമിലി ആയ ഒന്നായിട്ട് ഗ്രൂപ്പായിട്ടാണ് മിക്കവാറും വരവ്. ഭയങ്കര രസമാണ് ബോട്ട് സർവീസ്. ചെറിയ ചെലവിൽ നമുക്ക് ബോട്ട് സർവീസ് ചെയ്യാം. ഒരാൾക്ക് 100 രൂപ ഉള്ളൂ. പിന്നെ ഫാമിലികൾക്കുള്ള പാക്കേജ് ഉണ്ട്, ഫുഡുണ്ട്, എല്ലാം സംബന്ധിച്ച് എല്ലാം ഉണ്ട്. ഇത് ജനങ്ങൾ കൂടുതൽ അറിയാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ബേപ്പൂർ ഇവിടെ തന്നെയാണ്. നമ്മളെ ഫ്ലോട്ടിങ് ബ്രിഡ്ജിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് തന്നെയാണ് പാർക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഫാമിലി ആയിട്ട് വരാം, ബുക്ക് ചെയ്യുന്നവർക്ക് ബുക്ക് ചെയ്യാം, ഭക്ഷണം പറയുന്നവർക്ക് ഭക്ഷണം കൊടുക്കും. എല്ലാവിധ ഇതുകൊണ്ട് ഒരു ദ്വീപ്, കാണുന്ന ദ്വീപാണ്. 4 വീടാണ് ആ ദ്വീപിൻ്റെ ഉള്ളിലുള്ളത്. അതിൽ ഞങ്ങൾ ചുറ്റുഭാഗം മുഴുവനും വെള്ളമാണ് അവിടെ. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് വെള്ളമായാലും ആ വീട്ടിലേക്കും സ്ഥലത്തേക്കും വെള്ളം കയറില്ല. ഏത് മഴ പെയ്താലും ഏത് വെള്ളപ്പൊക്കം വന്നാൽ ഇതിൽ ഓരോരോ ബോട്ടുകൾ, മീൻ പിടിക്കുന്ന ബോട്ടുകളാണ് ഇതൊക്കെ. വലിയ വലിയ ബോട്ടുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഫാമിലിയുമായി പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കി. നമ്മളെ ഡ്രൈവറാണിത് ബോട്ടിൻ്റെ. ചെറിയ ചെറിയ തോണികളുണ്ടാവും, മീൻ പിടിക്കണം. എന്തോ കിട്ടീണ്. വലിയ വലിയ ബോട്ടുകളുണ്ടാവും. ഇതൊക്കെ ഒരാഴ്ചക്കൊക്കെ മീൻ പിടിക്കാൻ പോണ ബോട്ടുകളാണ്. 1/2 മണിക്കൂറോളം ബോട്ടിൽ സർവീസ് ചെയ്യട്ടെ. നമുക്ക് 1/2 മണിക്കൂറോളം ഇങ്ങനെ ബോട്ടിൽ ചുറ്റുപാകും. കുട്ടികളൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ കാണാണ്ട് നമുക്ക്. നമ്മളെ ചുറ്റുഭാഗത്തുള്ള ഒരുപാട് സംഗതികൾ കാണാണ്. നമ്മൾ വെറുതെ അപ്പുറം പോകും. ഇവിടെ ഉള്ളതൊന്നും കാണില്ല. സാധനങ്ങൾ ഇറക്കുമതി കയറ്റുമതി, തുറമുഖത്തുള്ള കുറേ പശുക്കളൊക്കെ ആയിട്ട് ഇനി അങ്ങോട്ട് കയറ്റി വിടുകയാണ് തോന്നുന്നുണ്ട്. അതാണ് ഞാൻ അങ്ങോട്ട് ഇറക്കുകയാണെന്നറിയില്ല. വലിയ ബോട്ടിലാണ്. ഇതാണ് ബേപ്പൂർ തുറമുഖം. കപ്പൽ ലാൻഡ് ചെയ്യുന്ന സ്ഥലം കിട്ടും അവിടെ. ബേപ്പൂർ തുറമുഖം ഇതാണ് ഇപ്പോൾ ഈ കാണുന്നത്. വലിയ കപ്പലൊക്കെ ഉണ്ടായാലും ഇന്നിപ്പോൾ അവിടെ ഇല്ല.
നമ്മളെ ജങ്കാറാണ് പോണത്. നമ്മൾ വന്ന ജങ്കാറാണ് പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോകളായി ഇനി ഞാൻ വരും. ഓക്കെ.